ಕೆಪಿಎಸ್ಟಿಎ ಮಂಜೇಶ್ವರ ಉಪಜಿಲ್ಲಾ ಸಮಿತಿಯ ನೇತೃತ್ವದಲ್ಲಿ 100 ಬಡ ಕುಟುಂಬಗಳಿಗೆ ಆಹಾರದ ಕಿಟ್ ವಿತರಣೆಯು ಗುರುಸ್ಪರ್ಶ ಕೋವಿಡ್ ರಿಲೀಫ್ನ ಭಾಗವಾಗಿ ಮುಸೋಡಿ ಕಡಪುರದಲ್ಲಿ ನಡೆಯಿತು. ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆಯನ್ನ ಕಾಸರಗೋಡು ಸಂಸದ ಸದಸ್ಯರಾದ ರಾಜಮೋಹನ್ ಉಣ್ಣಿತಾನ್ ಅವರು ನೆರವೇರಿಸಿದರು. ಸಭೆಯ ಅಧ್ಯಕ್ಷತೆಯನ್ನ ವಿಮಲ್ ಅಡಿಯೋಡಿ ನಿರ್ವಹಿಸಿದರು. ಮಂಗಲ್ಪಾಡಿ ಕ್ಷೇಮಾಭಿವೃದ್ಧಿ ಸ್ಥಾಯಿ ಸಮಿತಿ ಅಧ್ಯಕ್ಷರಾದ ಮೊಹಮ್ಮದ್ ಹುಸೇನ್ ಮುಖ್ಯ ಅತಿಥಿಗಳಾಗಿದ್ದರು. ಈ ಸಂದರ್ಭದಲ್ಲಿ ಪ್ರಶಾಂತ್ ಕಾನತೂರು, ಶ್ರೀನಿವಾಸ್ ಕೆಎಚ್, ವಸಂತ್ ಕುಮಾರ್ ಸಿಕೆ, ಜನಾರ್ದನ್ ಕೆ ಸೇರಿದಂತೆ ಹಲವಾರು ಮಂದಿ ಪಾಲ್ಗೊಂಡಿದ್ದರು. ആശുപത്രിയുടെ ആവശ്യമുള്ള മാസ്ക് കൊടുത്തു, മറ്റ് ആവശ്യമുള്ള കിറ്റുകൾ കൊടുത്തു. ഏതാണ്ട് 5 കോടി രൂപയാണ്. ഇവരൊരു നയാ പൈസ പോലും പിരിച്ചിട്ടില്ല. അധ്യാപകർ സ്കൂളിൽ ജോലി ചെയ്ത് കിട്ടുന്ന അവരുടെ ശമ്പളം, ആ ശമ്പളത്തിന്റെ ഒരു ഭാഗം അധ്യാപകർ ഇട്ടുകൂട്ടി നിങ്ങൾക്ക് തരുന്ന ഇത് ഓരോ കിറ്റുകളും ആരുടെയും പൈസ പിരിച്ചത് അവരുടെ ശമ്പളമാണ്. ആ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ കോടിക്കണക്കിന് രൂപ കേരളം മൊത്തമുള്ള ഈ അധ്യാപക സംഘടന ഈ പുണ്യ പ്രവൃത്തിക്ക് വേണ്ടി ചെലവാക്കാൻ തയ്യാറായതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുക. ഞാൻ ഇവരോട് പറയാം, നിങ്ങൾ ഈ കടപ്പുറം തിരഞ്ഞെടുത്തതിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും. കാരണം ഈ കടലിന്റെ മക്കളെ പോലെ നന്മയുള്ളവർ പ്രളയമുണ്ടായപ്പോ പട്ടാളക്കാർ വന്നിട്ട് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അത് ഈ കടലിന്റെ മക്കളാണ്. അവരുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് അവിടെ പോയി പത്രത്തിന്റെ പോയി ആളുകൾ രക്ഷിക്കും. ഓണക്കാലത്ത് ഈ ഓണക്കിറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്. ഈ കടപ്പുറത്തെ നിങ്ങളെ പോലുള്ളവർക്ക് ഈ കുറ്റി കൊടുക്കാൻ തയ്യാറായ ഇവരെ ഞാൻ അഭിനന്ദിക്കുന്നു. കൂടുതൽ സംസാരിക്കണമെന്നും കൂടുതൽ സമയം നിങ്ങളോടൊപ്പം ചെലവഴിക്കണമെന്നും അദമ്യമായ ആഗ്രഹമുണ്ടെങ്കിലും ഇനി ഒരു 10-12 പരിപാടി കൂടി പങ്കെടുക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ അനുഗ്രഹത്തോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.